ഇവിടുത്തെ നൈറ്റ് വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ഡ്രീം റൈഡേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള അബുദാബിയിലെ ക്രൂയിസ് ടെർമിനൽ മീന പോർട്ട് സൈഡിനടുത്തുള്ളത്. അവിടെ ഇപ്പോൾ ഒരു സംഭവം ഓപ്പൺ ആയിട്ടുണ്ട്, ഒരു പുതിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് മർസ മീന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊന്ന് പോയി കണ്ടോക്കാം. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് കണ്ടോ, ഇതുപോലൊരു ചെറിയൊരു റൂട്ട് മാപ്പ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു എമർജൻസി വെക്കേഷൻ പ്ലാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ഇവിടെ കറക്റ്റായിട്ട് ഇവരിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒബേ ചെയ്യുക. ഇവിടെ വരുന്നവർക്കാണെങ്കിൽ പാർക്കിംഗ് ഉണ്ട്. മർസ മീനയുടെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട് ഒഴിച്ചു വിട്ടിട്ട്. പിന്നെ ഉള്ളിൽ പാർക്ക് ചെയ്യുക, പക്ഷേ അത് കുറച്ച് സമയം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ സമയം പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യുക. ഇവിടുത്തെ സെക്യൂരിറ്റിൻ്റെ അടുത്ത് ചോദിക്കുക കാര്യങ്ങളെല്ലാം. ഇവിടെ ഡിസബിലിറ്റീസിനുള്ള പാർക്കിംഗ് വേറെ സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ ഷോപ്സിൻ്റെയും ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അവർക്കുള്ള പാർക്കിംഗ്. അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി, മോസ്ക് എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്ട്രീറ്റുകളാണെങ്കിലും എല്ലാം വെൽ ക്ലീൻഡ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ നടന്നു പോകുന്ന സ്ഥലമാണെങ്കിലും എല്ലാ സ്ഥലത്തും സൈൻ ബോർഡും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടുണ്ട്. ഇവിടെ കണ്ട ഇരിക്കാനുള്ള സെറ്റപ്പ് എന്താ ഡിസൈൻ ഉള്ളത്, മരത്തിനെ കൊണ്ടുള്ള സംഭവം. അതിന് രണ്ട് സൈഡിലായിട്ട് ഇരുമ്പിൻ്റെ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇരിക്കാനുള്ള സ്റ്റൂള് കണ്ടോ, സ്ക്വയർ വുഡിൻ്റെ. നടന്നു വന്ന സ്ട്രീറ്റുകളൊക്കെ ഉണ്ട്. ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഭംഗിയെന്നറിയാം ഇവിടുത്തെ ഡിസൈനൊക്കെ. ഇവിടെ വന്നതിന് നമുക്ക് ധാരാളം ഫുഡ് ട്രക്സ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതും ഇവിടെ കംപ്ലീറ്റ് ഫുഡ് ട്രക്സ് തന്നെയാണുള്ളത്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടംപോലെ. ഇവിടെ ഇഷ്ടംപോലെ ഫുഡ് ട്രക്സിന് വന്നിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ മുകളിൽ, ഞാനിപ്പോൾ ഇവിടെ ഒരു ടോപ്പിൽ ഒരു ഫുഡ് ട്രക്സിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്തെ കാഴ്ചകൾ നമുക്ക് നല്ലപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു രക്ഷയില്ലാട്ടോ ഇവിടുത്തെ വ്യൂ. ഇത് കണ്ടോ, നമുക്ക് ഇവിടെ ഇരുന്നതിന് സൺസെറ്റ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബീച്ച് കാണാൻ സാധിക്കും. പിന്നെ ഷിപ്പ് കാര്യങ്ങളൊക്കെ, പിന്നെ ഒരുവിധം ബിൽഡിങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതുവരെ ഇങ്ങനത്തെ സാധനത്തിലൊന്നും കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അടിപൊളി വ്യൂ അല്ലേ, ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഫുള്ള് കാണാൻ പറ്റുന്നുണ്ടല്ലേ, 360 ഡിഗ്രി. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇതൊരു പൊട്ടറ്റോ ചീസി ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ഒരു സ്ട്രോബെറി ഓർഡർ ചെയ്തു. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ശരിക്കും അബുദാബിയിലുള്ളവർക്ക് ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. ധാരാളം ഫുഡ് വെറൈറ്റീസ് ഉണ്ട്. ഫുഡ് ട്രക്സ് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ. നമ്മൾ ഈ ഫുഡ് ട്രക്സിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നേ. സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക എന്താണെന്നുള്ളത്. ഇവിടെ നമുക്ക് കാറ് മാത്രമല്ല, ബൈസിക്കിളും പിന്നെ ഇതുപോലത്തെ ഈ ഒരു സ്കൂട്ട്, എന്താണെന്ന് ഇതിൻ്റെ പേര് എനിക്കറിയില്ല ഒറിജിനൽ. ഇതിൻ്റെ മുകളിൽ സ്കൂട്ട് എന്ന് എഴുതിയിട്ടുള്ളത്. ഈ ഒരു സാധനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഒരു സാധനത്തിന് നമ്മൾ ടാഗ് ഉണ്ടോ, ജോയിനസ് ഫോർ ഫ്രീ റൈഡ് എന്നും പറഞ്ഞിട്ട് നമ്മൾ ഇതിലെന്തോ ചെയ്യണം. നമ്മൾ ഈ സാധനത്തിൽ QR സ്കാൻ നമ്മൾ ചെയ്ത് നോക്കണം. ഇതിൻ്റെ മുകളിൽ ഇത് QR സ്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദൂരത്തെ ഉണ്ടോ ആ സംഭവമാണ് ഇവിടുത്തെ മീന പോർട്ട് സൈഡ് ക്രൂയിസ് ടെർമിനൽ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മർസ മീന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം.